ಪ್ರತಿಭಟನಾ ನಿರತ ರೈತರನ್ನ ಕೇಂದ್ರ ಗೃಹ ಸಹಮಂತ್ರಿ ಅಜಯ್ ಮಿಶ್ರಾ ಅವರ ಮಗನಾದ ಆಶೀಶ್ ಮಿಶ್ರನ ನೇತೃತ್ವದಲ್ಲಿ ವಾಹನ ಅಪಘಾತ ನಡೆಸಿ ಕೊಲೆ ನಡೆಸಿದ್ದನ್ನು ಪ್ರತಿಭಟಿಸಿ ಸಿಐಟಿಯು ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮಿತಿಯ ನೇತೃತ್ವದಲ್ಲಿ ಬಂದ್ಯೂಡ್ನಲ್ಲಿ ಧರಣಿ ನಡೆಸಿದರು. ಸಿಐಟಿಯು ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಕಾರ್ಯದರ್ಶಿ ಕೆ ಭಾಸ್ಕರನ್, ಪ್ರಶಾಂತ್ ಕನಿಲಾ, ಮೊಯ್ದು ಬಂದ್ಯೂಡು, ಹರೀಶ್ ಬೇರಿಕೆ, ಸಂಕಯ್ಯ ಶೆಟ್ಟಿ, ಸಿಯಾಬ್ ರಜಾಕ್ ಮಾಟ ಮೊದಲಾದವರು ಪ್ರತಿಭಟನೆಯಲ್ಲಿ ಪಾಲ್ಗೊಂಡಿದ್ದರು. ആ ഘട്ടത്തിലാണ് 2014 ലോക്സഭാ അന്ന് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പ്രഖ്യാപിച്ചത് ഇന്ത്യയിലെ 135 കോടി ജനങ്ങളെയും വീട്ടിപ്പോറ്റുന്നൊരു വിഭാഗമാണ് ഇന്ത്യൻ കർഷകർ. ആ കർഷകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി UPA ഗവൺമെൻറ് നിശ്ചയിക്കപ്പെട്ട സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അത് ഈ UPA സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കും. ഇന്ത്യയിലെ എല്ലാ കൃഷിക്കാരനും നല്ല ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി